വയനാട് കാവുമന്നം സ്വദേശിയായ മുടക്കാലിൽ ജോസ് കുര്യൻ എന്ന ബേബിക്ക് പശു വളർത്തലിനോടുള്ള താല്പര്യം ചെറുപ്പം മുതലേയുള്ളതാണ്. കോൺട്രാക്ടർ എന്ന നിലയിൽ വലിയ കെട്ടിടങ്ങളും വീടുകളും നിർമ്മിക്കുമ്പോഴും വീട്ടിൽ 2-3 പശുക്കളെ വളർത്തിപ്പോന്നിരുന്നു. 2 വർഷം മുമ്പാണ് ബേബി പശു വളർത്തൽ വിപുലീകരിച്ചത്. വീടിനോട് ചേർന്ന് തന്നെയുള്ള 2 തൊഴുത്തുകളിലായി ഇപ്പോഴുള്ളത് HF ഇനത്തിൽപ്പെട്ട 33 വലിയ പശുക്കൾ, ഒപ്പം 10 കിടാങ്ങളും. വലിയ പശുക്കളിൽ 17 എണ്ണം കറവയുള്ളതും 16 എണ്ണം ഗർഭിണികളുമാണ്. പ്രതിദിനം 230 മുതൽ 250 ലിറ്റർ വരെ പാൽ കറക്കുന്നു. ഫാം തുടങ്ങാൻ ക്ഷീരവികസന വകുപ്പിൽ നിന്നും നല്ല പിന്തുണ കിട്ടി. മിൽമയും പാൽ സൊസൈറ്റിയും മൃഗസംരക്ഷണ വകുപ്പുമെല്ലാം മികച്ച സഹായമാണ് നൽകുന്നതെന്നും ബേബി പറയുന്നു. ഇതിപ്പോൾ ഒരു 2 വർഷത്തോളമായി ഈ സെറ്റപ്പിലോട്ട് കടന്നിട്ട്. ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഒരു 6 പശുവായി, പിന്നെ ഒരു 7 പശുവായി, പിന്നെ സർക്കാരിൻ്റെ ക്ഷീരവകുപ്പിൻ്റെ നമുക്ക് 10 കിടാരി യൂണിറ്റ് നമ്മൾ തിരഞ്ഞെടുത്തു. ആ കിടാരിക്ക് പകരം നമ്മൾ വലിയ പശുക്കളെ മേടിച്ചു. അത് നമുക്ക് 10 പശുക്കളെ മേടിക്കാൻ, കിടാരികളെ മേടിക്കാൻ ക്ഷീരവകുപ്പ് 2 ലക്ഷം രൂപ നമുക്ക് തന്നെ സഹായം ചെയ്തു തന്നു. നമുക്ക് 5.5 ലക്ഷം രൂപ മുടക്കിയപ്പോൾ 2 ലക്ഷം രൂപയോളം ക്ഷീരവകുപ്പിൽ നിന്ന് കിട്ടി. പിന്നെ ക്ഷീരവകുപ്പിൻ്റെ ഒത്തിരി ക്ഷീരവകുപ്പിൻ്റെയും നമ്മുടെ സൊസൈറ്റിയുടെയും മിൽമ അങ്ങനെയുള്ള എല്ലാ ഇതിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, ഇതിന് വേണ്ട മാറ്റ്, സബ്സിഡി ആയിട്ട് ഇതിൽ മാറ്റ്, പിന്നെ മിൽക്ക് മെഷീൻ, കറവേന്ദ്രം, പിന്നെ അതേപോലെ ഇതുങ്ങളെ കുളിപ്പിക്കാനുള്ള മെഷീൻ്റെ, പിന്നെ പുല്ലരിഞ്ഞ് കൊടുക്കുന്ന ആ ഷാർട്ടിൻ്റെ, അതിൻ്റെയൊക്കെ സബ്സിഡി നമുക്ക് കിട്ടി. ഏകദേശം 50% കൂടുതൽ സബ്സിഡി നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അവർ എപ്പോഴും വെറ്റിനറി അവർ നമ്മളോടുള്ള സമീപനം, നല്ല സഹകരണം, എന്തൊരാവശ്യം പറഞ്ഞാലും അവർ ഓൺ ദി സ്പോട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും നോക്കണം. ബംഗളൂരുവിനടുത്തുള്ള കൃഷ്ണഗിരിയിൽ നിന്നാണ് ബേബി പശുക്കളെ വാങ്ങുന്നത്. ഇവിടെ നിന്ന് 25 പശുക്കളെ ഒരുമിച്ച് വാങ്ങി. തമിഴ്നാട്ടിലെ ഈറോഡിനേക്കാൾ ഗുണനിലവാരമുള്ള പശുക്കളാണ് കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങുന്നവയെന്നാണ് അനുഭവം. സ്വന്തം കൃഷിയിടത്തിൽ തന്നെ കൃഷി ചെയ്യുന്ന CO3 പുല്ലാണ് പശുക്കളുടെ മുഖ്യ ആഹാരം. 3.5 ഏക്കർ സ്ഥലത്താണ് തീറ്റപ്പുൽ കൃഷി. ചാണക സ്ലറി നേരിട്ട് പമ്പ് ചെയ്യുന്നതിനാൽ തീറ്റപ്പുല്ല് തഴച്ചു വളരുന്നു. ഇതിനു പുറമെ കാലിത്തീറ്റയും ഗർഭകാലത്ത് പ്രത്യേക ആഹാരവും പശുക്കൾക്ക് നൽകുന്നു. തീറ്റ എന്ന് പറഞ്ഞാൽ ഇതുങ്ങൾക്ക് കൊടുക്കുന്ന പുല്ല് ഇനത്തിൽ നമ്മൾക്ക് CO3 എന്ന് പറയുന്ന ഒരു ഐറ്റം പുല്ലാണ് നമ്മൾ ഏകദേശം 3.5 ഏക്കറോളം നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് 50 പശുവിനെ വളർത്താൻ ഈ പുല്ല് മതി. കാരണം നമ്മൾ സാധാരണ CO3 പിടിപ്പിച്ചിട്ട് വെറുതെ വെച്ചെന്ന് പറഞ്ഞ പോലെ അല്ല നമ്മൾ ചെയ്യുന്നത്. അതിന് ശരിക്കും നമ്മൾ അതിനെ സെറി അടിച്ചു കൊടുത്ത് അതിലൊരു പൊടി യൂറിയ ഇട്ട് അതിനെ നന്നായിട്ട് കരിക്കൊള്ളുകയാണ്. അതുകൊണ്ട് നമുക്ക് 50 പശുവിനെ വളർത്താൻ ഈ CO3 പുല്ല് മാത്രം മതി പശുക്കൾക്ക്. പിന്നെ നമ്മൾ കരുതിയിട്ടുണ്ട് കച്ചി, വൈക്കോൽ കരുതിയിട്ടുണ്ട്. കാരണം അത് ഈ 4 ഐറ്റംസ് ഉള്ള പുല്ല് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളതിൻ്റെ പേരിൽ കച്ചി സ്റ്റോക്കുണ്ട്. പിന്നെ നമ്മൾ കാലിത്തീറ്റയായിട്ട് കൊടുക്കുന്ന XL22 എന്ന് പറയുന്ന ഒരു കാലിത്തീറ്റ, SKMൻ്റെ XL22 എന്ന് പറയുന്ന ഒരു കാലിത്തീറ്റ സ്ഥിരം കൊടുക്കുന്നത്. അതിനകത്ത് യൂറിയൻ്റെ അംശമില്ല, വലിയ കംപ്ലൈൻ്റ് ഇല്ല. അത് കൊടുക്കാൻ തുടങ്ങി പിന്നെ ഒത്തിരി മാറ്റം പശുക്കളുണ്ട്. പിന്നെ ചോളപ്പൊടി, പിന്നെ ഗോതമ്പ് പൊടി, മൈസൂരിൽ ഗോതമ്പ് ഇറക്കിയിട്ട് ഗോതമ്പ് പൊടി നമ്മൾ കൊടുക്കാറുണ്ട്. പിണ്ണാക്കിൻ്റെ വെള്ളവും, പിണ്ണാക്കിട്ട് വെള്ളവും പ്രസവിച്ച പശുക്കൾക്ക്. പിന്നെ പച്ചരി കൊണ്ട് കഞ്ഞിയും, അത് പ്രസവിച്ച ഒരു മാസം ആ ടൈമിൽ കഞ്ഞി കൊടുക്കും. ബേബിയുടെ ഫാമിൽ കറക്കുന്ന മുഴുവൻ പാലും തരിയോട് ക്ഷീരസഹകരണ സംഘത്തിലാണ് വിൽക്കുന്നത്. പാൽ ലിറ്ററിന് ശരാശരി 35 രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. ക്ഷീരസംഘത്തിൽ നിന്ന് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് ബേബി പറയുന്നു. ഗർഭിണികളായ പശുക്കൾ കൂടി പ്രസവിക്കുന്നതോടെ പാലുൽപാദനം കൂടും. 33 പശുക്കളിൽ നിന്ന് തന്നെ 400 ലിറ്ററിലധികം പാൽ ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതിലൂടെ പ്രതിമാസ വരുമാനം 4 ലക്ഷം രൂപയായി ഉയരും. ഒരു 400 ലിറ്റർ പാൽ അളന്നാൽ നമുക്ക് 4 ലക്ഷം രൂപ ഒരു മാസം നമുക്ക് കിട്ടും. ആ 4 ലക്ഷം രൂപയിൽ 2 ലക്ഷം രൂപയെ നമുക്ക് ഈ ഫാമിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ 2 ലക്ഷം രൂപ വെച്ചാലുള്ളൂ. അതിൻ്റെ തൊഴിലാളികളുടെ കൂലിയും അതിന് വേണ്ട കാലിത്തീറ്റ, ചോളപ്പൊടി, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും, കാൽസ്യം എല്ലാം അടക്കം ഒരു 2 ലക്ഷം രൂപയ്ക്ക് ഒരു മാസം തീരും. 2 ലക്ഷം രൂപ നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഒരു ഇപ്പോൾ ഈ ഉള്ള 33 പശു വെച്ച് തന്നെ നമുക്ക് 400 ലിറ്ററിൽ എത്തിക്കാൻ പറ്റും. 400 മുകളിലോട്ട്. അപ്പോൾ നമുക്ക് 400 എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര സൗഭാഗ്യമായി.
നേപ്പാൾ സ്വദേശികളായ 3 ജോലിക്കാർക്കാണ് പശുപരിപാലനത്തിന്റെ മുഖ്യ ചുമതല. ഒപ്പം സഹായവും മേൽനോട്ടവുമായി ബേബിയും കുടുംബവും എപ്പോഴുമുണ്ട്. കെട്ടിട നിർമ്മാണത്തെക്കാളും മറ്റ് കൃഷികളെക്കാളും തനിക്ക് വരുമാനവും സംതൃപ്തിയും നൽകുന്നത് പശു വളർത്തലാണെന്ന് ബേബി സാക്ഷ്യപ്പെടുത്തുന്നു.